ഹലോ ഗൈസ്, വെൽക്കം ടു ഹെയർകട്ട്സ് ആൻഡ് ഡൈംസ്. മാർവൽ വേഴ്സസ് ഡി സി, ഇവർ തമ്മിൽ ഒരു ക്രോസ് ഓവർ നടക്കണമെന്ന് ആഗ്രഹിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. ഇവനൊരു മാർവൽ ഫാനായാലും ഒരു ഡി സി ഫാനായാലും അവരെപ്പോഴെങ്കിലും ഒന്ന് ആഗ്രഹിച്ചിട്ടുണ്ട് ഇവർ തമ്മിൽ ഒരു ക്രോസ് ഓവർ നടക്കുന്നതായിട്ടും അവരവരെ ഫേവറേറ്റ് ഹീറോസ് തമ്മിൽ ഒരു ഫൈറ്റ് നടക്കുന്നതായിട്ടും ആഗ്രഹിക്കാത്തവരായിട്ട് ആരും തന്നെ കാണില്ല. അപ്പോൾ ഇപ്പം വന്ന് നമ്മുടെ മാർവൽ വേഴ്സസ് ഡി സി ആ ഒരു ക്രോസ് ഓവറിനെ പറ്റി നമ്മുടെ ഡി സിയുടെ CEO നമ്മുടെ ജെയിംസ് ഗൺ തന്നെ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതെന്താണ് മാർവൽ ഡി സി ക്രോസ് ഓവർ നടക്കും, നടന്നാൽ എങ്ങനെയുണ്ടാവും, ഏതൊരു സ്റ്റോറി ആയിരിക്കും വരാൻ പോകണം, മൊത്തം നമുക്ക് ഈ ഒരു വീഡിയോ ഡിസ്കസ് ചെയ്തേക്കാം. നേരെ വീട്ടിലോട്ട്. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ നമ്മുടെ ഗാർഡിയൻസ് ഓഫ് ദി ഗാലക്സി വോളിയം 3 പടം വരാൻ പോവുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഒത്തിരി ഇൻ്റർവ്യൂസ് ഉണ്ട്. അപ്പോൾ അതിലാണെങ്കിൽ നമ്മുടെ ജെയിംസ് ഗൺ ആണെങ്കിൽ ഒരു ഇൻ്റർവ്യൂവിലാണ് ഇതിനെപ്പറ്റി സംസാരിച്ചിട്ടുള്ളത്. അതായത് ആ ഒരു ഇൻ്റർവ്യൂ സമയത്ത് ഒരു ചോദ്യം അവർ ചോദിച്ചിട്ടുണ്ട്, എന്താണെന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ DC CEO ആണ്, അപ്പോൾ നിങ്ങൾ എപ്പോഴെങ്കിലും മാർവൽ വേഴ്സസ് DC ആ ഒരു ക്രോസ് ഓവറിനെ പറ്റി പ്ലാൻ ചെയ്തിട്ടുണ്ടോ എന്ന് നമ്മുടെ ജെയിംസ് ഗണ്ണിൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് നമ്മുടെ ജെയിംസ് ഗൺ പറഞ്ഞ ഉത്തരം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ മാർവൽ വേഴ്സസ് DC ക്രോസ് ഓവറിനെ പറ്റി ഞാൻ പ്ലാനേ ചെയ്തിട്ടില്ലെന്ന് പറയുകയാണെങ്കിൽ അത് ഉറപ്പായിട്ട് ഒരു കള്ളമാവും. ഞാൻ ഉറപ്പായിട്ടും അതിനെപ്പറ്റി ആഗ്രഹിച്ചിട്ടുണ്ട്, പക്ഷേ ഇങ്ങനൊരു പടം കൊണ്ടുവരണം, ലൈവ് ആക്ഷനായിട്ട് ഒരു മൂവി എടുക്കണം, അതിൻ്റെ ഒരു പ്ലാനൊന്നും ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടൊന്നും ഇല്ലെന്ന് ജെയിംസ് ഗൺ പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ DC ഇപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് എന്നുള്ള ഒരു കാര്യം ജെയിംസ് ഗൺ പറഞ്ഞിട്ടുണ്ട്. കാരണം പുതിയ സൂപ്പർമാൻ, പുതിയ ബാറ്റ്മാൻ എല്ലാവരും കൊണ്ടുവന്ന് ഇപ്പോഴാണ് DC സ്റ്റാർട്ട് ചെയ്യാനേ പോണത്, അവരുടെ പുതിയ യൂണിവേഴ്സ്. അപ്പം ആ ഒരു യൂണിവേഴ്സ് ബിൽഡ് എടുക്കാൻ ഉറപ്പായിട്ടൊരു 10 വർഷമെങ്കിലും പിടിക്കുക. അപ്പോൾ അതിന് ശേഷം ഈ മാർവൽ വേഴ്സസ് DC പറ്റി ഇവർക്ക് ചിന്തിക്കാനേ പറ്റൂ എന്നാണ് നമ്മുടെ ജെയിംസ് ഗൺ പറഞ്ഞിട്ടുള്ളത്. സോ മാർവൽ വേഴ്സസ് DC ഒരു ക്രോസ് ഓവർ നടക്കൂലെന്ന് നമ്മൾ ജെയിംസ് ഗൺ പറഞ്ഞിട്ടില്ല, നടക്കും, ഫ്യൂച്ചർ നടക്കുമെന്ന് പുള്ളി പറയുന്നുണ്ട്. സോ മേ ബി നടക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ അത് നടക്കാൻ ഉറപ്പായിട്ട് ഒരു 10 വർഷമെങ്കിലും പിടിക്കുമെന്ന് നമ്മൾ ജെയിംസ് ഗൺ പറഞ്ഞിട്ടുണ്ട്. ചിലപ്പം 10 വർഷം കഴിഞ്ഞ ചിലപ്പോൾ മാർവൽ വേഴ്സസ് DC ഒരു ക്രോസ് ഓവർ നടക്കാം, ചിലപ്പോൾ നടക്കാതെയും പോകാമെന്നാണ് നമ്മൾ ജെയിംസ് ഗൺ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. കാരണം DC ഇപ്പോഴാണ് ഒരു യൂണിവേഴ്സേ ബിൽഡ് ചെയ്യാൻ പോകുന്നത്. കൂടാതെ തന്നെ ഇപ്പോൾ നിങ്ങൾ മാർബിൾ പടങ്ങൾ എടുത്ത് നോക്കിയാലും DC പടങ്ങൾ നോക്കിയാലും അവരെ റെഫറൻസ് അവർ വെച്ചിട്ടുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ മാർബിൾ പടത്തിൽ തന്നെ DC ഒത്തിരി റെഫറൻസ് വെച്ചിട്ടുണ്ട്. ഈവൻ ഇപ്പോൾ ഇറ്റേണൽസ് മൂവിയിൽ തന്നെ സൂപ്പർമാൻ എന്ന് ഓപ്പണായിട്ട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി മാർബിൾ റെഫറൻസ് വെച്ചിട്ടുണ്ട്. ഈവൻ ഈ ഒരു ഗാർഡിയൻസ് ഓഫ് ദി ഗാലക്സി ഹോളിഡേ സ്പെഷ്യലാണെങ്കിൽ ബാറ്റ്മാൻ, ബ്രൂസ് വെയ്ൻ എന്നൊക്കെ ഓപ്പണായിട്ട് തന്നെ സംസാരിക്കുന്നുണ്ട്. അതേപോലെ DC പടങ്ങളിലും മാർബിളിൻ്റെ റെഫറൻസ് നമുക്ക് കാണാൻ പറ്റും. അതിപ്പോൾ എടുത്ത് പറയുകയാണെങ്കിൽ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന Shazam 2 തന്നെ അവഞ്ചേഴ്സിനെ ഓപ്പണായിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ആ ഒരു മാർബിൾ വേഴ്സസ് DC അവർ ചെറുതായിട്ട് ടീസ് ചെയ്യുന്നുണ്ട്, പക്ഷേ നടക്കൂല എന്ന് അറിഞ്ഞുകൂടി. ഇത് ഇവര് ഫണ്ണിന് വേണ്ടി ചെയ്യുന്നതാണോ അതോ വല്ല ഫ്യൂച്ചർ പ്ലാൻ വെച്ചിട്ട് ചെയ്യുന്നതാണോ നമുക്കറിഞ്ഞുകൂടെ. എന്തായാലും ആ ഒരു ഫാൻസിനെ വന്ന് അവർ ആ ഒരു ക്രോസ് ഓവറിന് വേണ്ടി ഒരു റെഡി ആക്കുന്ന പോലെ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, സോ ഫ്യൂച്ചറിൽ മാർബിൾ വേഴ്സസ് DC നടക്കാൻ ചാൻസ് ഉണ്ട്. അതിൻ്റെ ഒരു ടീസിങ് ആവാം ഇത്, അല്ലെങ്കിൽ ഇവർ ചുമ്മാ ഒരു ഫണ്ണിന് വേണ്ടി ചെയ്യുന്നത് ആവാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഇനി കുറേ പേർക്ക് ഒരു സംശയം ഉണ്ടാവും, ഈ മാർബിൾ വേഴ്സസ് DC ക്രോസ് ഓവർ നടന്നാൽ ഏതൊക്കെ സൂപ്പർ ഹീറോസിനെ നമുക്ക് പ്രതീക്ഷിക്കാം എന്നുള്ള ഡൗട്ട്. ഇപ്പം എല്ലാ ക്യാരക്ടേഴ്സിനെയും കൊണ്ടുവരാൻ പറ്റുമല്ലോ. ഇപ്പോൾ മാർബിളിലുള്ള ഫുൾ സൂപ്പർ ഹീറോസിനെയും DC ഫുൾ സൂപ്പർ ഹീറോസിനെയും അവർക്ക് ഒരു ക്രോസ് ഓവറിൽ പെട്ടെന്ന് എടുത്തിട്ട് വരാൻ പറ്റില്ല. ചില പ്രധാനപ്പെട്ട ക്യാരക്ടേഴ്സിനെ കൊണ്ടുവന്ന് അവരെ ഫോക്കസ് ചെയ്ത് ആ ഒരു സ്റ്റോറി കൊണ്ടുപോകാൻ പറ്റും. കാരണം എല്ലാ സൂപ്പർ ഹീറോസ് വരെയാണെങ്കിൽ ആ സ്റ്റോറി അവർക്ക് കറക്റ്റായിട്ട് ബിൽഡ് ചെയ്യാൻ പറ്റില്ല. കാരണം എല്ലാ സൂപ്പർ ഹീറോസിൻ്റെ ഇമ്പോർട്ടൻസ് കൊടുക്കില്ല. ഇപ്പോൾ DC ഒരു ക്യാരക്ടറിന് മാത്രമാണ് ഇമ്പോർട്ടൻസ് കൊടുക്കില്ലെങ്കിൽ ഉറപ്പായിട്ട് മാർവൽ ഫാൻസ് വരക്കൊണ്ടാക്കും. അങ്ങനെ രണ്ട് പേർക്ക് ബാലൻസ് ചെയ്യില്ല, രണ്ട് യൂണിവേഴ്സിലുള്ള സൂപ്പർ ഹീറോസിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന രീതിയിലേ ചെയ്യാൻ പറ്റും. കാരണം ഒരാൾക്ക് ഇമ്പോർട്ടൻസ് കൂടിപ്പോയാൽ ഫാൻസ് ഉറപ്പായിട്ട് വരക്കൊണ്ടാകും, അതാണ് ഒരു വലിയ പ്രശ്നം. ഓക്കെ, സോ അതുമാത്രമല്ല, ഇപ്പോൾ മാർവൽ DC ഇതിൽ നിന്ന് ഏതൊക്കെ സൂപ്പർ ഹീറോസ് പ്രതീക്ഷിക്കാൻ ചോദിക്കുകയാണെങ്കിൽ അവരവരുടെ യൂണിവേഴ്സിലുള്ള ഫേമസ് ആയിട്ട് സൂപ്പർ ഹീറോസ്. ഇപ്പം DC നിന്ന് നമുക്ക് ബാറ്റ്മാനെ പ്രതീക്ഷിക്കാം, സൂപ്പർമാനെ പ്രതീക്ഷിക്കാം, വണ്ടർ വുമനെ പ്രതീക്ഷിക്കാം, ഫ്ലാഷിനെ പ്രതീക്ഷിക്കാം, അങ്ങനെയുള്ള ഒത്തിരി പ്രധാനപ്പെട്ട സൂപ്പർ ഹീറോസ് എന്തായാലും ഉണ്ടാവും. അതേപോലെ തന്നെ നമ്മുടെ മാർവലിൽ സ്പൈഡർമാൻ, ക്യാപ്റ്റൻ അമേരിക്ക, അയൺമാൻ, തോർ, ഹൾക്ക്, അങ്ങനെയുള്ള ചില ഇമ്പോർട്ടൻറ്റ് സൂപ്പർ ഹീറോസ് നമുക്ക് പ്രതീക്ഷിക്കാം. ഇപ്പം വന്ന് നമ്മുടെ മാർബിളിലാണെങ്കിൽ അയൺമാനും തോറും ഇല്ല, സോറി, അയൺമാനും നമ്മുടെ ക്യാപ്റ്റൻ അമേരിക്കയൊന്നും ഇല്ല. അവരൊക്കെ ഇനി ആ ഒരു സമയം തിരിച്ചു വരുമോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും അവരൊക്കെ വന്നാലേ ഒരു രസം ഉണ്ടാവും, ബട്ട് ആ ഒരു സമയം ഏതൊക്കെ സൂപ്പർ ഹീറോസ് നമ്മുടെ മാർബിളിൽ കാണുമെന്ന് നമുക്കൊരു ഐഡിയ ഇല്ല. സോ അതെന്തായാലും നമ്മൾ വെയിറ്റ് ചെയ്ത് നോക്കണം. കൂടാതെ തന്നെ ഇപ്പോൾ മാർബിൾ DC ഒരു ക്രോസ് ഓവർ നടക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് അവരവരെ യൂണിവേഴ്സിലുള്ള സൂപ്പർ ഹീറോസുമായിട്ട് ഒരു ഫൈറ്റ് നടക്കും. പക്ഷേ അങ്ങനെ ഫൈറ്റ് നടക്കുന്ന സമയത്ത് ഒരു വലിയൊരു പ്രശ്നം തന്നെയുണ്ട്. ഇപ്പം ഒരു സൂപ്പർ ഹീറോ ജയിക്കാനായിട്ട് കാണിച്ചാൽ തന്നെ അതൊരു വലിയൊരു പ്രശ്നത്തിൽ അവസാനിക്കും. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ സ്പൈഡർമാൻ വേഴ്സസ് ബാറ്റ്മാൻ ഒരു ഫൈറ്റ് നടക്കുകയെന്ന് വെച്ചാൽ, ആ ഒരു ഫൈറ്റിൽ നമ്മൾ സ്പൈഡർമാൻ ജയിക്കുന്ന രീതി കാണിച്ചാൽ ഉറപ്പായിട്ടും DC ഫാൻസ് വരക്കുണ്ടാവും, എന്താണ് നമ്മുടെ ബാറ്റ്മാൻ തോറ്റെന്ന് പറഞ്ഞ് അവർ ഉറപ്പായിട്ട് വരക്കുണ്ടാവും. ഇപ്പം
ബാറ്റ്മാനെ സ്പൈഡർമാനെ പോലെ പവേഴ്സ് ഒന്നും ഇല്ല. അപ്പം ആ രീതിയിലായിരിക്കും സ്പൈഡർമാൻ ജയിച്ച. പക്ഷെ എന്നാലും ആ ഫാൻസ് അത് സമ്മതിച്ചു കൊടുക്കൂല, ബാറ്റ്മാൻ ഫാൻസ് പ്രധാനമായിട്ട് ഡി സി ഫാൻസ് സമ്മതിച്ചു കൊടുക്കൂല. ഓക്കെ, അതൊരു വലിയ പ്രശ്നമാണ്. അതേപോലെ തന്നെ ഇപ്പം നമ്മുടെ തോർ വേഴ്സസ് സൂപ്പർമാൻ, രണ്ട് പവർഫുൾ ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ഒരു ഫൈറ്റ് നടക്കുന്നത് വെച്ചോ, ആ ഒരു ഫൈറ്റിന് നമ്മുടെ സൂപ്പർമാൻ ജയിക്കുന്നതായിട്ട് കാണിച്ചാൽ ഉറപ്പായിട്ടും അവർ വർക്കുണ്ട്. ഈവൻ കോമിക്സിൽ ഇവർ തമ്മിലൊരു ഫൈറ്റ് നടന്നിട്ടുണ്ട്, അതിൽ സൂപ്പർമാൻ ജയിക്കുന്ന രീതിയിലാണ് കാഴ്ച. പക്ഷെ അതൊരു കോമിക്സ് അത് വലിയ പ്രശ്നം ഉണ്ടാക്കില്ല. പക്ഷേ ലൈവ് ആക്ഷനിൽ ഇങ്ങനെ തിയേറ്ററിൽ ഒരു ഫൈറ്റ് നടന്ന് അവിടെയാണെങ്കിൽ സൂപ്പർമാൻ ജയിക്കുന്ന രീതി കാണിച്ചാൽ ഉറപ്പായിട്ട് തോർ ഫാൻസ് വലിയൊരു വർക്ക് ഉണ്ടാക്കും. ഈവൻ മാർവൽ ഫാൻസ് വലിയ പ്രശ്നം ഉണ്ടാക്കും, എന്താണ് നമ്മുടെ തോർ തോറ്റ്, തോർ ഒരു ഗോഡ് അത് ഇത് എന്നൊക്കെ പറഞ്ഞ് ഉറപ്പായിട്ട് ഒരു വരക്ക് ഉണ്ടാക്കും. സോ ഇതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഓക്കെ, ഇപ്പം മാർവലിൽ നിന്ന് ഒരു ക്യാരക്ടറും ഡി സിയിൽ നിന്ന് ഒരു ക്യാരക്ടറും ഫൈറ്റ് ആയിരുന്നാൽ ആരെങ്കിലും ജയിക്കുന്നതായിട്ട് കാണിച്ചാൽ അത് വലിയ പ്രശ്നം ഉണ്ടാക്കും. അപ്പം അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഓക്കെ, ഇവർ രണ്ടുപേരും ജയിക്കുന്ന രീതിയിൽ കാണിച്ചാൽ അത് പ്രശ്നമാവും, കാരണം ആരെങ്കിലും ജയിക്കുന്ന രീതിയിൽ കാണിച്ചാലേ പറ്റൂ. സോ അപ്പോൾ അതാണ് ഇവിടെ ഏറ്റവും വലിയ പ്രശ്നമായിട്ടുള്ള ഒരു കാര്യം. കാരണം രണ്ട് ഫാൻ ബേസ് ഉള്ള കമ്പനിയാണ് മാർവൽ ഡി സി. അപ്പോൾ ഇവർ രണ്ടുപേരും ഫൈറ്റ് എടുക്കുമ്പോൾ അവരെ ഒരു യൂണിവേഴ്സിലുള്ള സൂപ്പർ ഹീറോ ജയിക്കുന്നതായിട്ട് കാണിച്ചാൽ അതൊരു വലിയൊരു പ്രശ്നത്തിൽ തന്നെ അവസാനിക്കും. അപ്പോൾ അതും ഇവർക്ക് ഉറപ്പായിട്ട് ബാലൻസ് ചെയ്തേ പറ്റൂ. ഇപ്പം മാർവലിൻ്റെ ഉള്ളിലാണ് ഇങ്ങനെ ഒരു ഫൈറ്റ് എടുക്കുന്നെങ്കിൽ, ഇപ്പം ഉദാഹരണം വേണ്ട സ്പൈഡർമാനും ക്യാപ്റ്റൻ അമേരിക്കയും ഫൈറ്റ് ചെയ്ത് അതിൽ ക്യാപ്റ്റൻ ജയിക്കുന്ന രീതി കാണിച്ചാൽ പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ മാർവൽ വേഴ്സസ് ഡി സി എന്ന് നോക്കുമ്പോഴാണ് അതൊരു പ്രശ്നമായിട്ട് വരുന്നത്. ഇപ്പം ഇത് വന്ന് എങ്ങനത്തെ ഒരു സ്റ്റോറിയൊക്കെ വരാൻ പോലും ചോദിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് ഒരു മൾട്ടിവേഴ്സ് കോൺസെപ്റ്റ് ഇവിടെ കൊണ്ടുവരാൻ പറ്റും. ഇപ്പം നമ്മുടെ മാർവൽ ഇപ്പോഴാണ് മൾട്ടിവേഴ്സിലേ ഉള്ളത്. സോ ഇതിന് ശേഷം ഇനി മാർവൽ മൾട്ടിവേഴ്സ് പോകുമെന്ന് അറിഞ്ഞുകൂടാ. ഡി സി ഇപ്പം മൾട്ടിവേഴ്സ് വന്നിട്ടില്ല. സോ മാർവലിൽ ഡി സി ആ ഒരു മൾട്ടിവേഴ്സ് കോൺസെപ്റ്റ് നിൽക്കുന്ന സമയത്ത് ഇവിടെ തമ്മിൽ ഒരു ക്രോസ് ഓവർ നടത്താൻ പറ്റും. ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ മാർവൽ ക്യാരക്ടേഴ്സ് ഡി സി യൂണിവേഴ്സിൽ പോയി, അല്ലെങ്കിൽ ഡി സി ക്യാരക്ടേഴ്സ് മാർവൽ യൂണിവേഴ്സിൽ പോയി, അല്ലെങ്കിൽ രണ്ട് യൂണിവേഴ്സിൽ തമ്മിൽ ഒരുമിക്കുകയാണ്. ഇപ്പം ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ ഇൻകർഷൻ ഈവൻറ്റ് പോലെ മാർവൽ യൂണിവേഴ്സിലോട്ട് ഡി സി യൂണിവേഴ്സ് വരെയാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനത്തെ രീതിയിൽ കാണിക്കാൻ പറ്റുമോ. സോ ഇപ്പം മാർവൽ മൾട്ടിവേഴ്സിലാണ് ഉള്ളത്, ബട്ട് ഡി സി ഇനി മൾട്ടിവേഴ്സിൽ പോകാനാണ് ഉള്ളത്. ഓക്കെ, അപ്പം അങ്ങനെയുള്ളപ്പം അതെങ്ങനെ ബാലൻസ് ചെയ്യുമെന്ന് നമുക്കൊരു ഐഡിയ ഇല്ല. അത് മാത്രമല്ല ഇപ്പം ഡി സി ഒരു യൂണിവേഴ്സ് സ്റ്റാർട്ട് ചെയ്തില്ല, അവർ തുടങ്ങാനാണ് പോണത്. അതൊക്കെ തുടങ്ങി സൂപ്പർമാനെ ബാറ്റ്മാനെ കൊണ്ടുവന്ന് അവർക്കൊരു ഫാൻ ബേസ് ക്രിയേറ്റ് ചെയ്ത് അതൊക്കെ ചെയ്തെടുക്കുമ്പോൾ എങ്ങനെ നോക്കിയാലും ഒരു 10-15 വർഷമൊക്കെ പിടിക്കും. ഓക്കെ, അപ്പോൾ അതുവരെ മാർവൽ ഏത് അവസ്ഥയിലാവുമെന്ന് അറിഞ്ഞുകൂടെ. സോ ആ ഒരു സമയം മാർവലിൽ ഏതൊക്കെ സൂപ്പർ ഹീറോസ് ഉണ്ടാവുമെന്ന് നമുക്ക് അറിഞ്ഞുകൂടെ. കാരണം ഇപ്പം അയൺമാൻ ക്യാപ്റ്റനൊക്കെ പോയി, അപ്പോൾ ആ ഒരു സമയം ഏതൊക്കെ സൂപ്പർ ഹീറോസ് നമ്മുടെ മാർവലിൽ കാണുമെന്നൊരു ഐഡിയ ഇല്ല. അത് നമ്മൾ വെയിറ്റ് ചെയ്ത് നോക്കിയാൽ അറിയാൻ പറ്റും. ഇപ്പോൾ എന്തായാലും മാർവൽ ഡി സി ഒരു ക്രോസ് ഓവർ വരാൻ ചാൻസ് ഉണ്ട്, ഫ്യൂച്ചറിൽ ഉറപ്പായിട്ടും ഉണ്ടാകും. പക്ഷേ ആ ഒരു സമയം ഏതൊക്കെ ക്യാരക്ടേഴ്സ് ഉണ്ടാവും നമുക്ക് ഐഡിയ ഉണ്ടാവില്ല. ഈവൻ ഇത് കൺഫേമായിട്ട് നടക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണ്, മാർവൽ ഡി സി ഒരു ക്രോസ് ഓവർ നടന്നാൽ എങ്ങനെ ഉണ്ടാകും, അതിൽ ഏതൊക്കെ ക്യാരക്ടേഴ്സ് തമ്മിലൊരു ഫൈറ്റ് നടക്കണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഉറപ്പായിട്ട് കമ്മിറ്റി പറഞ്ഞേക്കുക. കൂടാതെ തന്നെ വീഡിയോസ് ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക. ചില ആദ്യം പറ്റുകയാണെങ്കിൽ നിങ്ങൾ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് കൂടി ചെയ്യുന്ന സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കണക്റ്റ് ചെയ്യുക ഗൈസ്. Hold me close till I get up. Time is barely on our side. I don't wanna waste what's left. The storms we chase are leading us, and love is all we'll ever trust. Yeah.